അതായത് നമ്മളൊരു സിനിമയുടെ പ്രൊമോഷന് വരുമ്പോ ഇന്റർവ്യൂർ ബേസിക്കായിട്ട് ചോദിക്കേണ്ടത് സിനിമേനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പോ അവര് ചോദിച്ച ചോദ്യത്തിന് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോ ആ പ്രശ്നത്തിൽ കിടന്ന് അവിടെ പാളി എന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഇന്റർവ്യൂർ വീണ്ടും അതിനകത്ത് കിടന്ന് കുഴഞ്ഞു മറിയാൻ നോക്കിക്കൊണ്ട് സംഭവിച്ചൊരു വിഷയമാണ്. അതിനെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു എന്നുള്ളതാണ്. അപ്പോ അതിനെ കുറിച്ച് എന്താണ് സംഭവിച്ചതിനെ കുറിച്ച് വ്യക്തമായി ക്ലിക്ക് ബൈറ്റ്സിന് വേണ്ടി ആളുകൾ ചെയ്യുന്ന ഒരു ഒരു സ്റ്റണ്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ല പിന്നെ എനിക്ക് എന്റെ പബ്ലിസിറ്റി ഇസ് എ പോസിറ്റീവ് പബ്ലിസിറ്റി, അത്രേ ഉള്ളൂ. വ്യക്തിപരമായിട്ട് എന്റെ നിലപാട് എന്ന് പറഞ്ഞാണെങ്കിൽ അത് എന്റെ നിലപാടാണ്. അത് എനിക്കൊന്ന് പേഴ്സണലി എല്ലാവർക്കും സ്വന്തമായിട്ട് നിലപാട് ഉണ്ടാവണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ അത് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അത് തുറന്നു പറയാനും പറ്റണം എന്നുള്ളതാണ്. സൂചിക്കപ്പെട്ടെന്ന് വെച്ചാൽ മലയാള സിനിമയിൽ പൊതുവെ ഈ നിലപാടുകൾ പറയുന്ന ആളുകളില്ല, വളരെ കുറച്ചേ ഉള്ളൂ. അത് ഉള്ളത് തന്നെ നടിമാരുണ്ട്, നടന്മാരെന്തായാലും ഗണത്തിലില്ല. അപ്പൊ നിങ്ങൾ അത് ഉറക്കെ പറഞ്ഞപ്പോ ഈ സൈബർ ആക്രമണം ഉണ്ടായി എന്ന് പറയുന്നത് നിങ്ങളാണ്. ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് സൈബർ ആക്രമണം ഉണ്ടായി, ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്ക് അങ്ങനെ ആരും എനിക്ക് ഒരു ആക്രമണം എനിക്കെതിരെ ഉണ്ടായിട്ടില്ല. പറഞ്ഞത് മീഡിയയാണ്, അല്ല ഇത് ന്യൂസ് ആക്കിയതും മീഡിയയാണ്, ഈ സൈബർ ആക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞതും മീഡിയയാണ്. ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ഇത് എല്ലാം വായിച്ചപ്പോഴാണ് ഞാൻ പറയണത്. എനിക്ക് ഞാനിങ്ങനെ ഇരുന്ന് വായിച്ചിട്ടാണ് സൈബർ ആക്രമണം ഉണ്ടായി എപ്പോ എന്നുള്ള അവസ്ഥയായിരുന്നു. ഞാൻ അറിഞ്ഞിട്ടില്ല എനിക്കെതിരെ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിട്ടില്ല. സി, എല്ലാവർക്കും പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ടാവാം. അവരുടെ ഒപ്പീനിയൻ പറയുന്നതിന് നമുക്ക് ആക്രമണം എന്ന് പറയാൻ പറ്റില്ല. പല പല തരത്തിലുള്ള മീഡിയകളിലൂടെ പല തരത്തിലുള്ള രീതിയിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു, ഇത് ഇവിടെ നടക്കുള്ളൂ, ഇങ്ങനെയേ നടക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോ അത് ഉത്തരേന്ത്യയിൽ പോയി കഴിഞ്ഞാൽ നടക്കില്ല, പല രീതിയിലായിരുന്നു, പല മോശമായ രീതിയിലുള്ള പല തരത്തിലുള്ള വാർത്തകളാണ് വന്നിരുന്നത്. അപ്പൊ ഇതൊന്നും ബാധിച്ചിട്ടില്ല, എന്നെ ഒന്നും ബാധിച്ചിട്ടില്ല. എന്നെ ഇങ്ങനെ ഇതൊക്കെ ബാധിക്കാം, ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുന്നത് എന്നെ ബാധിക്കില്ല. ഞാൻ പറഞ്ഞ കാര്യത്തിന് എനിക്ക് കൃത്യമായ ഉത്തരം ഉണ്ടായിരുന്നു. ഞാനത് പറഞ്ഞു, അത് കഴിഞ്ഞു. ഞാനത് ഓർക്കുന്ന പോലും ഇല്ല സാധനം പറഞ്ഞത്. പിന്നെ ഇത് വാർത്ത ആയപ്പോഴാണ്, നമ്മൾ റിലീസിന്റെ പിറ്റേ ദിവസമാണ് ഇത് വാർത്തയായത്. വാർത്തയായ സമയത്ത് ഞാൻ ഹാരിസ് ഖാനെ കുറിച്ച് പറയുന്നത്, അവർ അതിന്റെ കൂടെ ഒരു ഹാഷ്ടാഗ് ജോയൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പടയെങ്കിലും കഴിഞ്ഞപ്പോ എല്ലാ ഓൺലൈൻ ന്യൂസിന്റെ കൂടെയും ജോ ആൻഡ് ജോയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടും വന്നു. ഓൺലൈനിലും ഈ ന്യൂസിന്റെ തൊട്ട് ഫോണില് ജോ ആൻഡ് ജോ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത് വന്നത് ഞാൻ ആസ് എ പ്രൊഡ്യൂസർ, എനിക്ക് നല്ല സന്തോഷമുണ്ട്. എനിക്കത് എന്നെ ബാധിച്ചിട്ടില്ല, എന്നെ ബാധിക്കില്ല. ഇതിനോട് ചേർത്ത് തന്നെ ഇപ്പൊ സാധാരണ ഒരു നിലപാട് പറഞ്ഞു. ഓക്കെ, അത് അത് പറഞ്ഞതിന് ശേഷം ഇൻഡസ്ട്രിയിൽ നിന്നോ ഒരുപാട് സപ്പോർട്ട് പുറത്തുനിന്ന് കിട്ടിയില്ല. ഇൻഡസ്ട്രിയിൽ നിന്ന് ആദരത്തിൽ എനിക്ക് അത് പറയേണ്ടത് തീരുന്നില്ല, അങ്ങനെ ഒരു നിലപാട് പൊതുസമൂഹത്തിലെങ്കിൽ ഒരു പബ്ലിക്കായിട്ട് പറയേണ്ടിയിരുന്നില്ല എന്നൊരു അഭിപ്രായം വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്. എന്റെ അടുത്ത് പറയാൻ പറഞ്ഞത് നന്നായി പറഞ്ഞവരുണ്ട്, പറയാൻ അത് അത് പറഞ്ഞില്ല. ഓരോരുത്തരുടെ അവരുടെ പെർസ്പെക്റ്റീവാണ് എന്ത് സംസാരിക്കണം എന്നുള്ളത്. ചിലർ വിചാരിക്കും അത് സംസാരിക്കാൻ, ഞാനിങ്ങനെ ഇന്ന കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ട് പോയിരുന്ന ഇന്റർവ്യൂ അല്ല. ചോദ്യം വന്നത് അങ്ങനെയാണ്, അതിനൊരു ഉത്തരം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതിന് ഈ പറഞ്ഞില്ല, ഇങ്ങനെ എല്ലാം ആക്കിയത് മീഡിയയാണ്, അതിന്റെ ബാക്കി പറഞ്ഞതും മീഡിയയാണ്. ഞാനിത് അറിഞ്ഞിട്ടുമില്ല, ഞാനൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. Emirates Classic, the largest business setup consultancy in Dubai.